നരബലി കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവെടുപ്പിനായി പ്രതികളെ ഇലന്തൂരിൽ വീണ്ടും എത്തിച്ചിട്ടുണ്ട്. ആ വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ പ്രദേശത്ത് കൂടുതൽ പേർ നരബലിക്ക് ഇരയായിട്ടുണ്ടോ എന്നാണ് പോലീസ് വീണ്ടും പരിശോധിക്കുന്നത്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. പ്രത്യേക പരിശീലനം ലഭിച്ച നായ്ക്കളെ ഉപയോഗിച്ച് അവിടെ തെളിവെടുപ്പ് എല്ലാം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. സി കെ അഭിലാൽ വിവരങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. അഭിലാൽ, പ്രതികളെ ഇപ്പോൾ അവിടെ എത്തിച്ചിരിക്കുകയാണല്ലോ. നിർണായകമായ നീക്കങ്ങളാണ് പോലീസ് നടത്തുന്നത്. അവിടുത്തെ നടപടികളൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ? അഞ്ച് വാഹനങ്ങളിലായാണ് പ്രതികളെ എത്തിച്ചത്. ഒപ്പം തന്നെ ഡോഗ് സ്ക്വാഡുമുണ്ട്. കൊച്ചി എ സി പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഏറെക്കുറെ രണ്ടര മണിക്കൂർ നീണ്ട യാത്രയ്ക്കൊടുവിൽ പത്തനംതിട്ട ഇലന്തൂരിൽ എത്തിയിട്ടുള്ളത്. മൂന്ന് പ്രതികളെയും മൂന്ന് വാഹനങ്ങളിൽ മൂന്ന് സമയത്താണ് കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ടത്. എന്നാൽ പത്തനംതിട്ടയ്ക്ക് അടുത്ത് കോഴഞ്ചേരി പിന്നീട് തെക്കേമല എന്ന സ്ഥലത്ത് ആദ്യമെത്തിയ ഭഗവത് സിംഗുമായി എത്തിയ കടവന്തറ ക്ഷമിക്കണം മുഴുവൻകാട് പോലീസ് സ്റ്റേഷന്റെ വാഹനം അവിടെ പാർക്ക് ചെയ്യുകയും മറ്റ് വാഹനങ്ങൾ കൂടി എത്തിച്ച ശേഷം പത്ത് മിനിറ്റ് മുൻപാണ് കോഴഞ്ചേരിക്ക് അടുത്ത് തെക്കേമലയിൽ നിന്നും വാഹനങ്ങൾ ഒന്നിച്ച് പുറപ്പെട്ടിട്ടുള്ളത്. കടവന്തറ സ്റ്റേഷനിലെ വാഹനത്തിലാണ് പ്രധാന പ്രതിയായ ഷാഫിയെ എത്തിച്ചത്. മുളവുകാട് വാഹനത്തിൽ രണ്ടാം പ്രതി ഭഗവത് സിംഗ് ഉണ്ടായിരുന്നു. കൊച്ചി എ സി പിയുടെ വാഹനത്തിലാണ് മൂന്നാം പ്രതിയായിട്ടുള്ള ലൈനയെ എത്തിച്ചത്. മിനി ബസ്സിൽ ഡോഗ് സ്ക്വാഡ് ഉണ്ട്. ഡോഗ് സ്ക്വാഡിന്റെ വാഹനം പുറത്ത് റോഡിൽ പാർക്ക് ചെയ്തിരിക്കുകയാണ്. അതേസമയം മറ്റ് നാല് വാഹനങ്ങൾ ഈ അടകംപള്ളി വീടിന്റെ മുറ്റത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ വിവിധ വാഹനങ്ങളിൽ നിന്ന് പ്രതികളെ പുറത്ത് എത്തിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട മുൻകാല സാഹചര്യങ്ങൾ, അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തതിനുമായി ലഭ്യമായ വിവരങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങൾ പ്രതികൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ്. ഒരുപക്ഷെ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിവരങ്ങളുടെ തെളിവുകളുടെ ശേഖരണത്തിന്റെ ഭാഗമായി ഡെമ്മി പരീക്ഷണം കൂടി ഉണ്ടാകുമെന്നുള്ള സൂചനകൾ പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നുണ്ട്. എത്ര സമയം ഇവിടുത്തെ നടപടിക്രമങ്ങൾ ഉണ്ടാകും എന്ന സാധ്യതകളുണ്ട്. മൂന്ന് പ്രതികളെ മൂന്ന് വാഹനങ്ങളിലായി ഇവിടെ എത്തിച്ചിരിക്കുന്നു. നടപടിക്രമങ്ങൾക്ക് ജി സി പി ആണ് നേതൃത്വം നൽകുന്നത്. വലിയ തോതിലുള്ള ജനങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. വാഹനങ്ങൾ കടന്നു വന്ന ഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ബി ജെ പി പ്രവർത്തകരും വാഹനങ്ങൾക്കെതിരെ പ്രതിഷേധവുമായി വന്നു. എന്നാൽ പോലീസ് ഇടപെട്ടു. ഇതിനിടെ ചില പ്രവർത്തകർക്ക് ലാത്തിയടി കിട്ടിയ സാഹചര്യമുണ്ടായി. എന്തായാലും വാഹനങ്ങളുടെ യാത്ര തടസ്സപ്പെട്ടില്ല. വാഹനങ്ങൾ ഓരോന്നും എത്തുന്ന മുറയ്ക്ക് ബാരിക്കേഡുകൾ വീടിന്റെ പരിസരത്തേക്ക് വാഹനങ്ങൾ കടത്തിവിടുകയായിരുന്നു. വളരെ വേഗത്തിൽ തന്നെ വാഹനങ്ങൾ ഉള്ളിലേക്ക് കടക്കുകയും ബാരിക്കേഡ് വെച്ച് വീണ്ടും പ്രവേശന കവാടം അടയ്ക്കുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ കിഴക്ക് ഭാഗത്ത് നിന്ന് ഉള്ള നമുക്ക് കൂടുതൽ വ്യക്തത ഉണ്ടാകുന്നു എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും വീടിന്റെ പരിസരത്ത് കാട് പിടിച്ചു കിടക്കുന്ന മേഖലയിൽ പ്രതികളെ എത്തിച്ച് കാര്യങ്ങൾ ചോദിച്ചറിയുകയാണ് അന്വേഷണ സംഘം. മൂന്ന് പ്രതികൾ മൂന്ന് ഭാഗത്തായി പോലീസ് ഉദ്യോഗസ്ഥരോടൊപ്പം നിൽക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട മറ്റേതെങ്കിലും തരത്തിലുള്ള സംഭവങ്ങൾ കൂടി ഇനിയും ശ്രദ്ധയിൽ വരാനുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് പോലീസ് തേടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മതശ്ശേരിയുടെ ഭാഗങ്ങൾ അടക്കം ഒഴിച്ചെടുത്ത അപ്പം നിന്ന തിരുവല്ല സ്വദേശി കൂടി സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നായ്ക്കൾ ഈ സ്ഥലത്ത് മണം പിടിച്ച് ഏതെങ്കിലും തരത്തിലുള്ള മൃതശരീര ഭാഗങ്ങൾ ഇനി എടുക്കാനുണ്ടെങ്കിൽ അതിനാവശ്യമായ ക്രമീകരണവും പോലീസ് ഈ സ്ഥലത്ത് ക്രമീകരിച്ചിട്ടുണ്ട്. വലിയ തോതിലുള്ള പോലീസ് സുരക്ഷയിൽ പ്രതിഷേധങ്ങളെ അവഗണിച്ചുകൊണ്ടാണ് പോലീസ് സംഘം സുരക്ഷിതമായി പ്രതികളെ മൂവരെയും വീട്ടിൽ എത്തിച്ചിട്ടുള്ളത്. ശരി, കണ്ണൻ നായർ കൂടി അവിടെ നിന്നും ചേരുകയാണ്. കണ്ണൻ, പ്രതികളെ ഇപ്പോൾ അവിടെ എത്തിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ അവിടെയുണ്ട്. ഈ പോലീസ് സംശയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, അവിടെ കൂടുതൽ ഇരകൾ ഉണ്ടായിട്ടുണ്ടോ, അതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. പോലീസിന് ഏത് തരത്തിലാണ് കൂടുതൽ ഇരകൾ ഉണ്ടായിട്ടുണ്ടാകാം എന്നുള്ള സൂചന ലഭിച്ചത്? ഒപ്പം തന്നെ ഏത് കാലഘട്ടത്തിലായിരിക്കും ഒരുപക്ഷെ ഒരു കൊലപാതകം നടന്നിട്ടുണ്ടെങ്കിൽ, ഈ പത്മയും റോസിനും എല്ലാം കൊല്ലപ്പെട്ടതിന് മുൻപുള്ള കാലമായിരിക്കാമോ ഇത്തരത്തിലൊരു കൊലപാതകം നടന്നത് എന്നാണോ പോലീസ് കൃത്യമായും സംശയിക്കുന്നത്? അതുമായി ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള സൂചനകൾ ഈ പ്രതികളുടെ ഭാഗത്തു നിന്നും പോലീസിന് ലഭിച്ചിട്ടുണ്ടോ? കാരണം മൂന്ന് പേരും മൂന്ന് തരത്തിലുള്ള മൊഴികളാണ് പോലീസിനോട് പറയുന്നത് എന്ന് പോലും ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. കൃത്യമായ വിവരങ്ങൾ പ്രതികൾ പോലീസിന് നൽകാത്തൊരു സാഹചര്യം കൂടി ഉണ്ടല്ലോ. രണ്ട് മനുഷ്യരെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ആ വീട്ടിലേക്ക് ആ കൊടും കുറ്റവാളികളെ വീണ്ടും എത്തിച്ചിരിക്കുന്നു. അവരിൽ നിന്ന് ആദ്യം ശേഖരിക്കുന്നത് ഏതെങ്കിലും തരത്തിലുള്ള മറ്റ് കൊലപാതകങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ടോ എന്നുള്ള വിവരങ്ങളാണ്. അങ്ങനെ ഏതെങ്കിലും മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ഥലത്തെക്കുറിച്ച് അവരിൽ നിന്ന് തന്നെ വിവരം ശേഖരിച്ച് അവരിൽ നിന്ന് തന്നെ ആ സ്ഥലം കണ്ടെത്തി പരിശോധിക്കാനാണ് ഇപ്പോൾ അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആദ്യം മൂന്ന് പ്രതികളെ, മുഹമ്മദ് ഷാഫി, ഭഗവത് സിംഗ്, ലൈല എന്നീ മൂന്ന് പ്രതികളെ ഇവിടേക്ക് എത്തിച്ചത്. അവർ ആ കാര്യങ്ങളിൽ നേരത്തെ ചെറിയ
വലിയ സൂചനകൾ നൽകിയിരുന്നു. എന്നാൽ അങ്ങനെ ഒരു മരണം ഉണ്ടായി അല്ലെങ്കിൽ കൊലപാതകം നടത്തി എന്നുള്ള ഔദ്യോഗിക സ്ഥിരീകരണത്തിലേക്ക് വരത്തക്ക തരത്തിലുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ കൊച്ചി ഡി സി പിയുടെയും അതുപോലെ തന്നെ വിവിധ എ സി പിമാരുടെയും നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളുമായി എത്തിയിട്ടുള്ളത്. അവർ ആദ്യം പോയത് പത്മയെന്ന് പറയുന്ന തമിഴ്നാട് സ്വദേശിനിയെ കൊന്ന് കുഴിച്ചു മൂടിയ ആ സ്ഥലത്താണ്. അവിടെ ഈ മൃതദേഹം സംസ്കരിച്ച ശേഷം മഞ്ഞൾ നട്ടിരുന്നു. അതിന് സമാനമായ രീതിയിൽ ഈ പറമ്പിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ മഞ്ഞൾ അതുപോലെ തന്നെ ചെറിയ ചെറിയ ചെടികളൊക്കെ തന്നെ നട്ട് വളർത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ എവിടെയെങ്കിലും ഇവർ ഇത്തരത്തിൽ ആരെയെങ്കിലും കൊന്ന് കുഴിച്ചു മൂടിയിട്ടുണ്ടോ എന്നുള്ളതാണ് ആദ്യമായി പരിശോധിക്കുന്നത്. ആദ്യം പ്രാഥമികമായി തന്നെ ചെയ്യുന്നത് അവർക്ക് ഈ പറയുന്ന പ്രതികൾ ഇക്കാര്യം ഔദ്യോഗികമായി പറയുമോ അല്ലെങ്കിൽ ഞങ്ങളിത് ചെയ്തു ഞങ്ങൾ ഇന്നിടത്താണ് കുഴിച്ചിട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം പറയുമോ എന്നും ആദ്യം പരിശോധിക്കുകയാണ്. അതിനുശേഷമായിരിക്കും നായ്ക്കളെ ഇവിടേക്ക് ഇറക്കുക. രണ്ട് നായ്ക്കളെ ആണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം ഒരു ഒരു കൈലി ഉടുത്ത ഒരു കൈലിയും ഒരു ഷർട്ടും ധരിച്ച ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസവും ഇവിടെ കുഴിയെടുത്ത് ഈ മൃതദേഹത്തിൻ്റെ അവശിഷ്ടങ്ങൾ പുറത്തേക്ക് എടുത്ത വ്യക്തിയാണ്. അദ്ദേഹത്തെ അടക്കം ഇവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ ഒക്കെ തന്നെ ഏതെങ്കിലും തരത്തിൽ മൃതദേഹത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഉണ്ട് അല്ലെങ്കിൽ ഞങ്ങൾ കുഴിച്ചിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ ആ സെക്കൻഡിൽ തന്നെ അവിടെ കുഴിച്ച് പരിശോധന നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ തന്നെ ഇപ്പോൾ പ്രതികളോട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. എന്തൊക്കെയാണ് നിങ്ങൾ ഇവിടെ ചെയ്തിരുന്നത്, ഏതെങ്കിലും തരത്തിലുള്ള മറ്റ് കാര്യങ്ങൾ നടത്തിയിട്ടുണ്ടോ, മറ്റ് മന്ത്രവാദത്തിൻ്റെ ഭാഗമായി വേറെ ഏതെങ്കിലും നരബലി നടത്തിയിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ എവിടെയാണ് മൃതദേഹം സംസ്കരിച്ചിട്ടുള്ളത്, കുഴിച്ചിട്ടുള്ളത്, ആ കാര്യങ്ങൾ ചോദിച്ചറിയുന്നു. അതിനുശേഷമായിരിക്കും അവർ വിവരങ്ങൾ നൽകിയില്ല എങ്കിൽ മാത്രമായിരിക്കും നായയെ ഇവിടേക്ക് കടത്തിവിടുക. എന്തുതന്നെയായാലും ഇപ്പോൾ പ്രതികളെ മൂന്നുപേരെയും ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ ഒരു ക്രൂരകൃത്യമാണ് ഇവർ നടത്തിയിട്ടുള്ളത്. കാര്യം 2019 മുതൽ മുഹമ്മദ് ഷാഫിക്ക് ഈ കുടുംബവുമായി ബന്ധമുണ്ടായിരുന്നു. അതിനു മുമ്പ് തന്നെ ലേലയും മുഹമ്മദ് ഷാഫിയും തമ്മിൽ ഏതെങ്കിലും തരത്തിൽ ബന്ധം സ്ഥാപിച്ചു. പ്രതികളെ വീണ്ടും തെളിവെടുപ്പിനായി എത്തിച്ചിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധം കൂടി ആ സ്ഥലത്തുണ്ട്. യുവമോർച്ചയുടെ ഒക്കെ പ്രതിഷേധമുണ്ട്. ആ ദൃശ്യങ്ങൾ കൂടിയാണ് പ്രേക്ഷകർക്ക് ഇപ്പോൾ കാണുന്നത്. വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹമാണ് അവിടെ ഉള്ളത്. വലിയ രീതിയിലുള്ള സുരക്ഷയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും അവിടെ ഒരുക്കിയിരിക്കുന്നത്. ജനങ്ങൾ രോഷാകുലരാണ്. വിവിധ പാർട്ടികളുടെ നേതൃത്വത്തിലൊക്കെ അവിടെ പ്രതിഷേധം അരങ്ങേറുന്നുണ്ട്. കണ്ണൻ നായരും സി കെ അഭിലാലുമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. കൂടുതൽ ഇരകൾ ഉണ്ടാകും എന്ന് ഉള്ള നിഗമനത്തിലാണ് പോലീസ് ഇപ്പോൾ അവിടെ വീണ്ടും പ്രതികളെ എത്തിച്ചു തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് പ്രതികളെയും അവിടെ എത്തിച്ചിരിക്കുകയാണ്. മൂന്ന് പ്രതികളെയും മൂന്ന് സ്ഥലങ്ങളായി നിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ വിവരങ്ങൾ ശേഖരിക്കുന്നത് എന്നാണ് സി കെ അഭിലാലും കണ്ണൻ നായരും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള സംഘർഷം കൂടി ഒരു ഭാഗത്ത് അവിടെ അരങ്ങേറുന്നു. കണ്ണൻ നായരിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. കണ്ണൻ, ഞാൻ ഈ പറഞ്ഞതുപോലെ മൂന്ന് പ്രതികളെയും മൂന്ന് സ്ഥലത്ത് നിർത്തിയാണ് വിവരങ്ങൾ ശേഖരിക്കുന്നത് അല്ലേ? മൂന്ന് പ്രതികളെയും മൂന്ന് വാഹനത്തിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അവരെ മറ്റ് പുറത്തേക്ക് ഇറക്കിയിട്ടില്ല. അവരെ വാഹനത്തിൽ തന്നെ ഇരുത്തിയ ശേഷം എവിടെയെങ്കിലും നിങ്ങൾ ഇത്തരത്തിൽ നരബലി നടത്തിയിട്ടുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ ആ അങ്ങനെയുള്ള നരബലി നടത്തിയിട്ടുണ്ടെങ്കിൽ ആ മൃതദേഹം എവിടെയാണ് കുഴിച്ചിട്ടിരിക്കുന്നത്, കൃത്യമായ തെളിവുകൾ പുറത്തെടുക്കാൻ പോലീസിനോട് സഹകരിക്കണം എന്നുള്ളൊരു ആവശ്യമാണ് ഉന്നയിക്കുന്നത്. പക്ഷേ അവരത്തരത്തിലുള്ളൊരു ആവശ്യം അംഗീകരിക്കാൻ സാധ്യതയില്ല. കാര്യം ഈ ചോദ്യം ചെയ്യലിലൊക്കെ തന്നെ മുഹമ്മദ് ഷാഫി വളരെ ഒരു കാര്യവും പോലീസിനോട് തുറന്നു പറയാൻ തയ്യാറാകാത്ത അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. എന്തെങ്കിലും കാര്യങ്ങൾ ലഭിക്കുന്നത് ഭഗവത് സിംഗിൽ നിന്നും ഒപ്പം തന്നെ ലേല എന്ന് പറയുന്ന ആ വ്യക്തി ആ സ്ത്രീയിൽ നിന്നുമൊക്കെ തന്നെയാണ്. അവരിൽ നിന്നും കൂടി എന്തെങ്കിലും വിവരം ലഭിക്കുമോ എന്നുള്ളൊരു പ്രതീക്ഷയാണ് അന്വേഷണ സംഘത്തിനുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഇവരോട് അവസാന ഘട്ടം എന്നുള്ള നിലയിൽ അവസാനമെങ്കിലും നിങ്ങൾ എന്തെങ്കിലും കൊലപാതകമോ മറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിവരങ്ങൾ പറയാൻ വേണ്ടി ആവശ്യപ്പെടുന്നത്. ഇലന്തൂരിൽ തെളിവെടുപ്പ് പുരോഗമിക്കുകയാണ്. ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ വലിയ രീതിയിലുള്ള പ്രതിഷേധവും കൂടിയുണ്ട്. പ്രതികളെ തെളിവെടുപ്പിന് എത്തിച്ചപ്പോൾ തന്നെ യുവമോർച്ചയുടെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമുള്ളത്. പോലീസുമായി ചെറിയ രീതിയിലുള്ള വാക്കുതർക്കവും കയ്യാങ്കളിയും ഒക്കെ അവിടെ എത്തിയിരുന്നു. എന്തായാലും തെളിവെടുപ്പ് ഇപ്പോൾ തന്നെ പുരോഗമിക്കുകയാണ്. നിർണായകമായ വിവരങ്ങൾ അത് പോലീസിന് ലഭ്യമായി മതിയാവുകയുള്ളൂ. കാരണം ഒരു മൃതദേഹം കൂടി അവിടെ കുഴിച്ചിട്ടിട്ടുണ്ട് എന്നുള്ളൊരു നിഗമനത്തിൽ കൂടിയാണ് പോലീസ് ഇപ്പോൾ ഇത്തരത്തിലൊരു തെളിവെടുപ്പിലേക്ക് നീങ്ങുന്നത്. ഇരട്ട നരബലി കേസ് പ്രതികളായ ഭഗവത് സിംഗ് ലൈല ദമ്പതികളുടെ വീട്ടിലാണ് ഇപ്പോൾ ഈ തെളിവെടുപ്പ് പുരോഗമിക്കുന്നത്.